ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ബൗണ്ടി ബാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് വീട്ടിൽ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണത് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ എടുക്കുന്നത് ഒരു 6 ടേബിൾ സ്പൂണോളം ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് എടുക്കുന്നത്. ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ കണ്ടു നോക്കാം, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ ഈ കോക്കനട്ടിലേക്ക് 1 ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഇത് ആഡ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബാലൻസ് ആഡ് ചെയ്യാം. നമുക്ക് ആഡ് ചെയ്തിട്ട് നല്ലപോലെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്പൂണ് വെച്ചിട്ടൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ആവില്ല, അതുകൊണ്ടിട്ടാണ് കൈ വെച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അത് പോരാഞ്ഞിട്ട് ഞാൻ 1 ടേബിൾ സ്പൂണും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് മിൽക്ക് മെയ്ഡ്. നല്ലപോലെ മിക്സ് ചെയ്തിട്ടെടുക്കാം. നമുക്ക് എന്താ പറയുക, ബാറ് പോലെ ആക്കുന്ന ടൈമിൽ വിട്ടു പോരാത്ത പരുവത്തിനാക്കണം. അതുപോലത്തെ ഒരു നനവ് അത്ര മതി. അതുപോലെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാൻ നമുക്ക് കയ്യിൽ വെച്ചിട്ട് ബാറ് പോലെ ആക്കിയെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിനൊക്കെ തന്നെ ആക്കിയെടുക്കാം. ഇപ്പോൾ കൊറോണയൊക്കെ ആയതിൻ്റെ പേരിൽ കുട്ടികളെല്ലാവരും വീട്ടിൽ തന്നെയാണ്, സ്കൂളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങുന്നതിലും നല്ലതാണ് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്. കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നല്ല വൃത്തിക്ക് നനക്ക് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. ഇപ്പോൾ പുറത്തുനിന്ന് നമ്മൾ വാങ്ങുന്നത് എന്ത് വൃത്തിയിലാണ് ഉണ്ടാക്കണതെന്ന് നമുക്കറിഞ്ഞുകൂടാ, നമ്മളത് കാണുന്നില്ല. അപ്പം അങ്ങനെ കുട്ടികൾക്ക് കൊടുക്കുന്നതിൽ എന്തുകൊണ്ടും നല്ലത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾ തന്നെ കുട്ടികൾക്ക് കൊടുക്കുന്നതാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. ഇപ്പോഴേ ഞാനിത് ബാറ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്, ഫുള്ളാക്കിയിട്ടുണ്ട്. ഇനി ഒരു ഇതൊരു മണിക്കൂറോളം ഫ്രീസറിലൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പം നമുക്കത് ഫ്രീസറിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അത് ടിപ്പ് ചെയ്യാനായിട്ടുള്ള ചോക്ലേറ്റ് നല്ലപോലെ മെൽറ്റ് ചെയ്യിപ്പിച്ചെടുക്കാം. മെൽറ്റ് ചെയ്യുമ്പോൾ വൈറ്റ് കോമ്പൗണ്ട് കൂടുതലായിട്ട് എടുക്കുക, എന്നാലാണ് ആ ഒരു നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ ചോക്ലേറ്റ് നല്ലപോലെ മെൽറ്റായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ചോക്ലേറ്റ് നല്ലപോലെ മെൽറ്റായിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആ ബാർ ഇതിലേക്ക് ഫുള്ളായിട്ട് ഇട്ടിട്ട് നമുക്ക് ടിപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ബട്ടർ പേപ്പർ വെച്ചേക്കുന്ന പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ കൈ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കരുത്, കാരണം കയ്യിലൊക്കെ ആവും. ഫോർക്ക് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഫോർക്ക് വെച്ചിട്ട് തന്നെ അതിലിട്ടൊന്ന് ടിപ്പ് ചെയ്തിട്ട് എടുത്ത് മാറ്റി വെക്കാം. അങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന എല്ലാ ബാറും അതിലൊന്ന് ടിപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഫ്രീസറിൽ വെക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം നമ്മൾ ഫ്രീസറിൽ വെച്ച് സെറ്റായേക്കണതാണ്. അതുകൊണ്ട് തന്നെ ഒരു കുറച്ച് നേരം കൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇതെല്ലാം കൂടി ടിപ്പ് ചെയ്ത് വരുമ്പോഴത്തേക്കും നല്ലപോലെ സെറ്റായിട്ടുണ്ടാവും. പിന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കേണ്ട കാര്യമില്ല. പിന്നെ അതൊന്ന് തുടച്ചിട്ടെടുത്താൽ മതി. ഇപ്പോഴേ എല്ലാം തന്നെ ഞാൻ ടിപ്പ് ചെയ്തിട്ട് മാറ്റി വെക്കുവാണ്. ഇത് നമ്മൾ ഫുള്ളും ടിപ്പ് ചെയ്തതിന് ശേഷം ബട്ടർ പേപ്പറിൽ നിന്ന് എടുത്ത് വേറൊരു പ്ലേറ്റിലേക്ക് വെക്കും. അപ്പോൾ ഇതിൻ്റെ ഷേപ്പൊക്കെ കറക്റ്റായിട്ട് വരും. അപ്പോഴേ ഇവിടെ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോഴേ നമ്മുടെ ബൗണ്ടി ബാർ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സിമ്പിളാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.